हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण। ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ ഇന്നലെ 4-ാമത്തെ അധ്യായത്തിന്റെ ഫസ്റ്റ് ഭാഗം എത്ര ശ്ലോകം എടുത്തത്? ഇന്നലെ 20 വരെ എടുത്തു അല്ലെ? 20 വരെ എടുത്തു. എന്താ ഭഗവാൻ പറഞ്ഞത്? കർമ്മത്തിന്റെ ഫലത്തില് ആസക്തി ഉണ്ടാവാതെ ഭഗവാനിൽ ആശ്രയം വേണം അല്ലെ? നമ്മള് കർത്തവ്യം ഉപേക്ഷിക്കല്ല വേണ്ടത്. എന്ത് വേണം? ഭഗവാന് വേണ്ടിട്ട് കർമ്മം ചെയ്യാം. അപ്പൊ നമുക്ക് എന്തുണ്ടാവില്ല? അതില് ബന്ധം ഉണ്ടാകില്ല എന്ന് പറഞ്ഞല്ലേ? അങ്ങനെയല്ലേ പറഞ്ഞത്? ഹരേ കൃഷ്ണ. ഇന്നലെ എടുത്ത ഭാഗം നോക്കിയോ? എന്തെങ്കിലും സംശയം ഉണ്ടോ? ഇല്ല. ഹരേ കൃഷ്ണ. ഓക്കെ. 4-ാമത്തെ അധ്യായത്തിന്റെ ഇവിടെ പറഞ്ഞത് കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ സദാ സംതൃപ്തനായിട്ടും സ്വതന്ത്രനുമായിരിക്കുന്ന ഭക്തൻ എല്ലാവിധ കർമ്മങ്ങള് ചെയ്താലും കാമ്യകർമ്മങ്ങൾ ചിലപ്പോ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മമൊന്നും ചെയ്യുന്നില്ല എന്നാണ് നമ്മൾ പറഞ്ഞത് അല്ലെ? 21-ാമത്തെ ശ്ലോകം തൊട്ട് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിരാശീര്യത ചിത്താത്മാ ത്യക്താ സർവപരിഗ്രഹഃ ശാരീരം കേവലം കർമ്മ കുർവന്നാപ്നോതി കിൽബിഷം. മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായി നിയന്ത്രിച്ച് തന്റെ സമ്പത്തിലും നേട്ടങ്ങളിലും ഉടമസ്ഥാവകാശം ബോധം ഉപേക്ഷിച്ചും ജീവിതത്തിന്റെ അത്യാവശ്യ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടുമിരിക്കുന്ന ജ്ഞാനിക്ക് കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടി വരില്ല. അപ്പൊ മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായിട്ട് നിയന്ത്രിച്ച് തന്റെ സമ്പത്തിലും നേട്ടങ്ങളിലും ഉടമസ്ഥാവകാശ ബോധം ഉപേക്ഷിച്ചുകൊണ്ട് ജീവിതത്തിന്റെ അത്യാവശ്യമായ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന, നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജ്ഞാനിക്ക് എന്തുണ്ടാവില്ല? കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടി വരില്ല. എങ്ങനെയാണ്? മനസ്സിനെ ബുദ്ധിയെയും പൂർണ്ണമായിട്ട് നിയന്ത്രിച്ചു, സമ്പത്തിലും നേട്ടത്തിലും എന്തില്ല? ഉടമസ്ഥാവകാശ ബോധമില്ല. മാത്രല്ല ജീവിതത്തിന്റെ അത്യാവശ്യം വേണ്ട കർമ്മങ്ങൾ മാത്രം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് എന്തുണ്ടാവില്ല? ഒരിക്കലും കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടതായിട്ട് വരുന്നില്ല. യന്ത്രത്തിന്റെ ഭാഗങ്ങളെ അവയുടെ നിലനിൽപ്പിന് വേണ്ടി മെഴുക്കിടുകയും ശുചീകരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതുപോലെ ദിവ്യപ്രേമഭരിതമായ ഭഗവത് സേവനത്തിന് ഉതകത്തക്ക വിധം സ്വശരീരത്തെ പുലർത്താൻ വേണ്ടി മാത്രം കൃഷ്ണാവബോധവാനായ ഭക്തൻ പ്രവർത്തികൾ നിർവഹിക്കുന്നു. അവയുടെ പ്രതികരണങ്ങൾ അയാളെ ബാധിക്കുന്നില്ല. അപ്പൊ ഒരു യന്ത്രം നന്നായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അതിന് നമ്മൾ മെഴുക്കിടും, അല്ലെങ്കിൽ നമ്മൾ ഗ്രീസോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലിടും. അത്
നന്നായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ നമ്മുടെ ശരീരം കൃഷ്ണാവബോധത്തോടു കൂടി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ആ ശരീരത്തെ പുലർത്താൻ വേണ്ടിയിട്ട് മാത്രം എന്ത് ചെയ്യണം? പ്രവർത്തികൾ നിറവേറ്റും. ആ ചെയ്യുന്ന പ്രവർത്തികൾക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? അതിന്റെ പ്രതികരണങ്ങൾ അയാളെ ഒരിക്കലും ബാധിക്കില്ല. ഭഗവത് സേവനത്തിന് വേണ്ടിയിട്ട് ആ ശരീരം പുലർത്താൻ വേണ്ടിയിട്ട് മാത്രം ഭക്തൻ പ്രവർത്തികൾ ചെയ്യും. അതൊരിക്കലും അതിന്റെ പ്രതികരണങ്ങൾ ഒരിക്കലും ആ ഭക്തനെ ബാധിക്കുന്നില്ല. യദൃച്ഛാലാപസന്തുഷ്ടോ ദ്വന്ദ്വാതീതോ വിമത്സരഃ സമാസിദ്ധാവസിദ്ധൗ ച കൃത്വാ പീനാ നിപത്യതേ. താനെ വന്നു ചേരുന്ന നേട്ടങ്ങളാൽ സംതൃപ്തനും ദ്വന്ദ്മുക്തനും നിർമത്സരനും ജയാപജയങ്ങളെ സമഭാവനയോടെ കൈക്കൊള്ളുന്നവനുമായ ഒരാൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും അവയാൽ ബദ്ധനല്ല. അപ്പൊ താനേ വന്നു ചേരുന്ന നേട്ടങ്ങൾ കൊണ്ട് സംതൃപ്തനായിട്ടുള്ളവൻ, ദ്വന്ദ്മുക്തനായിട്ടുള്ളവൻ, നിർമത്സരൻ, മത്സരങ്ങളില്ലാത്തവൻ, ജയത്തിനെ പരാജയത്തിനെ സമഭാവനയോടെ കാണുന്നവൻ, അയാള് കർമ്മം ചെയ്തുകൊണ്ടിരുന്നാലും അയാൾ എന്തല്ല ഒരിക്കലും കർമ്മത്തിൽ ബന്ധനല്ല വ്യക്തി. അപ്പൊ താനേ വന്നു ചേരുന്ന നേട്ടങ്ങൾ കൊണ്ട് സംതൃപ്തനായിരിക്കും, എന്തായാലും അതില് സംതൃപ്തനായിരിക്കും, ദ്വന്ദ്മുക്തനായിരിക്കും. കൺഫ്യൂഷൻ ഉണ്ടാവില്ല, ഇത് വേണോ അത് വേണോ എന്നുള്ള ആ ദ്വന്ദ്ങ്ങളെ കുറിച്ചുള്ള ചിന്ത ഉണ്ടാവില്ല, മത്സരം ഉണ്ടാവില്ല, ജയപരാജയങ്ങളെ സമഭാവനയോടെ കാണാൻ സാധിക്കുന്നവൻ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും അയാൾ എങ്ങനെയായിരിക്കും? അതിലൊരിക്കലും ബന്ധനാകുന്നില്ല. കൃഷ്ണാവബോധത്തിലുള്ള തന്റെ സേവനത്തിന് മറ്റാരുടെയും പ്രവൃത്തി തടസ്സമായി തീരാൻ അനുവദിക്കുകയില്ല. കൃഷ്ണാവബോധത്തിലുള്ള തന്റെ സേവനത്തിന് മറ്റാരുടെയും പ്രവർത്തികള് തടസ്സമായി തീരാൻ അനുവദിക്കുന്നില്ല. എങ്കിലും ഭൗതിക ലോകത്തിലെ ദ്വന്ദ്ങ്ങളാൽ അസ്വസ്ഥനാകാതെ ഭഗവത് സേവനാർത്ഥം ഏത് ജോലിയിൽ ഏർപ്പെടാനും ഭക്തന് സാധിക്കും. അപ്പൊ ഭൗതിക ലോകത്തില് ദ്വന്ദ്ങ്ങളിൽ അസ്വസ്ഥനാകാതെ തന്നെ ഭഗവത് സേവനത്തിന് വേണ്ടിയിട്ട് ഏത് ജോലിയിൽ ഏർപ്പെടാനും ആർക്ക് സാധിക്കും? ഒരു ഭക്തന് സാധിക്കും. ഗതസംഗസ്യ മുക്തസ്യ ജ്ഞാനാവസ്ഥിത ചേതസഃ യജ്ഞായ ചരത കർമ്മ സമഗ്രം പ്രവിലീയതേ. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബന്ധനാകാതെ അതീന്ദ്രിയ ജ്ഞാനത്തിൽ പൂർണ്ണമായി സ്ഥിതി ചെയ്യുന്നവരുടെ കർമ്മങ്ങൾ ദിവ്യതയിൽ വിലയം പ്രാപിക്കുന്നു. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളിൽ ബന്ധനാകാതെ, ത്രിഗുണങ്ങൾ ബാധിക്കാതെ അതീന്ദ്രിയ ജ്ഞാനത്തിൽ പൂർണ്ണമായിട്ട് സ്ഥിതി ചെയ്യുന്നവരുടെ കർമ്മങ്ങള് ദിവ്യതയിൽ വിലയം പ്രാപിക്കുന്നതാണ്. കാരണം അവർക്ക് എന്തില്ല? ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായിട്ടുള്ള ബന്ധനം അവരെ ബാധിക്കുന്നില്ല. അതീന്ദ്രിയ ജ്ഞാനത്തില് പൂർണ്ണമായിട്ട് സ്ഥിതി ചെയ്യുന്നവര് എങ്ങനെയാണ്? ദിവ്യതയിൽ വിലയം പ്രാപിക്കുന്നവര് ഈ ഭൗതിക ലോകത്തിൽ നിന്നും മാറ്റം വന്നവരാണ്. അവരുടെ കർമ്മങ്ങള് ദിവ്യതയിൽ വിലയം പ്രാപിക്കുന്നത്. അവരെങ്ങനെയാ? ആർക്ക് വേണ്ടിയിട്ടാ കർമ്മം ചെയ്യുന്നത്? അവര് ഭഗവാന് വേണ്ടിയിട്ടാണ് കർമ്മം ചെയ്യുന്നത്. കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയുടെ പ്രവർത്തനങ്ങളെല്ലാം യജ്ഞങ്ങളാണ്. അപ്പൊ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്നവരുടെ പ്രവർത്തികളെല്ലാം എങ്ങനെയാണ്? യജ്ഞങ്ങളാണ്, ഭഗവാന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അവയിൽ നിന്നുള്ള പ്രതികരണങ്ങളും അതീന്ദ്രിയതയിൽ ലയിക്കുന്നതിനാൽ അയാൾ ഭൗതിക ഫലങ്ങളാൽ കഷ്ടപ്പെടുന്നില്ല. അപ്പൊ അതിൽ നിന്ന് കിട്ടുന്ന പ്രതികരണം, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ആ പ്രതിപ്രവർത്തനം എങ്ങനെയാണ്? അതീന്ദ്രിയതയിലായിരിക്കും. അതുകൊണ്ട് തന്നെ അയാൾക്ക് എന്തുണ്ടാവില്ല? ഭൗതികമായിട്ടുള്ള ഫലങ്ങളാൽ കഷ്ടപ്പെടേണ്ടതായിട്ട് വരുന്നില്ല. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവീർ ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്ധവ്യം ബ്രഹ്മകർമ്മ സമാധിന. കൃഷ്ണാവബോധത്തിൽ മുഴുകിയ ഒരാൾ ആധ്യാത്മിക പ്രവർത്തനങ്ങൾക്കായി സ്വയം സമർപ്പണം ചെയ്തുകൊണ്ട് നിശ്ചയമായും ആത്മീയ ലോകത്തിൽ എത്തിച്ചേരും. അങ്ങനെയുള്ള യജ്ഞത്തിൽ ഹവിസും യജ്ഞാഗ്നിയും രണ്ടും ആത്മീയ സ്വഭാവമുള്ളതാണ്. അപ്പോ കൃഷ്ണാവബോധത്തിൽ മുഴുകിയ ഒരു വ്യക്തി ആധ്യാത്മിക പ്രവർത്തനങ്ങൾക്കായിട്ട് സ്വയം സമർപ്പിച്ചത് കൊണ്ട് നിശ്ചയമായിട്ടും അയാൾ എവിടേക്ക് എത്തും? ആത്മീയ ലോകത്തിലെത്തും. ഭൗതിക ലോകത്തിൽ നിന്ന് ആത്മീയ ലോകത്തിലേക്ക് എത്തും. അങ്ങനെയുള്ള യജ്ഞത്തില് ഹവിസും യജ്ഞാഗ്നിയും എല്ലാം എങ്ങനെയാണ്? ആത്മീയ സ്വഭാവത്തിൽ. അതായത് ഭൗതികമായതെല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തുമ്പോൾ അതെന്തായിട്ട് മാറും? ആത്മീയ സ്വഭാവത്തിലുള്ളതായിട്ട് മാറും. ഭൗതികമായതെല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തുമ്പോൾ അതെല്ലാം ആത്മീയ സ്വഭാവത്തിലുള്ളതായിട്ട് മാറും. ക്ഷീരോൽപ്പന്നങ്ങളുടെ അമിതമായ ഉപയോഗത്താൽ കുടൽ രോഗം ബാധിച്ച ഒരാൾക്ക് പാലിൽ നിന്നുള്ള മറ്റൊരു ഉൽപ്പന്നം, അതായത് തൈര് ഔഷധമായിട്ട് നൽകും. അതേപോലെ ഭൗതികതയിൽ മുഴുകിയ ബദ്ധനായ ഒരു ആത്മാവിനെ ഇവിടെ എന്താണ് ഔഷധം? കൃഷ്ണാവബോധമാണ് പ്രത്യൗഷധം. അതായത് ഭൗതികതയിൽ മുഴുകിയിട്ടുള്ള ബദ്ധനായ ഒരു ആത്മാവിനെ ഇവിടെ ഭഗവത്ഗീതയിൽ സൂചിപ്പിച്ചിരിക്കുന്നത് പോലെ കൃഷ്ണാവബോധമാണ് എന്ത്? പ്രത്യൗഷധമായിട്ട് നൽകേണ്ടത്. അപ്പൊ ഭൗതികതയിൽ നിന്ന് മാറണമെങ്കിൽ നമുക്ക് എന്താ വേണ്ടത്? കൃഷ്ണാവബോധമായിരിക്കണം പരിശീലിക്കേണ്ടത്. ദൈവമേവപരേ യജ്ഞം യോഗിന പരിഭാസത്തെ ബ്രഹ്മാജ്ഞാവപരേ യജ്ഞം യജ്ഞേനൈവോപജുഹ്യതി.
ചില യോഗികൾ വിവിധ യജ്ഞങ്ങളാൽ ദേവന്മാരെ യഥാവിധി ആരാധിക്കുന്നു. മറ്റു ചിലർ പരബ്രഹ്മ തേജസ്സിൽ യജ്ഞങ്ങൾ അർപ്പിക്കുന്നു. അപ്പൊ ചിലരെന്താ ചെയ്യുന്നത്? ദേവന്മാരെ ആരാധിക്കും, യഥാവിധി ദേവന്മാരെ ആരാധിക്കുന്നു. ചിലരാണെങ്കിലോ ബ്രഹ്മ തേജസ്സിൽ ഭഗവാന്റെ ആ ബ്രഹ്മജ്യോതിയിലാണ് യജ്ഞങ്ങള് സമർപ്പിക്കുന്നത്. അപ്പൊ രണ്ടു തരം പലവിധം യജ്ഞങ്ങളെ മുഖ്യമായിട്ട് രണ്ട് വിഭാഗങ്ങളായിട്ട് തിരിക്കാം. ഒന്ന് ഭൗതിക സമ്പത്തിനായിട്ടുള്ള യജ്ഞം, ഒന്ന് അതീന്ദ്രിയ ജ്ഞാനത്തിനായിട്ടുള്ള യജ്ഞം. കൃഷ്ണാവബോധമുള്ളവർ തങ്ങളുടെ ഭൗതിക സമ്പത്തും ഭഗവത് പ്രീതിക്ക് വേണ്ടി അർപ്പിക്കുന്നു. അപ്പൊ ഇവിടെ ഭൗതിക സമ്പത്തിനായിട്ടുള്ള യജ്ഞം അത് ആർക്കും സമർപ്പിക്കുന്നത്? ദേവന്മാർക്ക് സമർപ്പിക്കുന്നത്. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്കാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ദേവന്മാരെ ആരാധിക്കുന്നത്. അതീന്ദ്രിയ ജ്ഞാനത്തിനായിട്ടുള്ള യജ്ഞം അതാണ് എന്ത്? ബ്രഹ്മജ്യോതി ആരാധിക്കുന്നത് അതീന്ദ്രിയമായ ജ്ഞാനത്തിനായിട്ടുള്ള യജ്ഞം. കൃഷ്ണാവബോധത്തിലുള്ളവരാണെങ്കിലോ തന്റെ സർവ ഭൗതിക സമ്പത്തും ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടി അർപ്പിക്കും. കൃഷ്ണാവബോധമുള്ളവര് സർവ ഭൗതിക സമ്പത്തും ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയിട്ട് അർപ്പിക്കുന്നു. ശ്രോതാദീനീന്ദ്രിയാണ്യന്യ സംയമാഗ്നിഷു ജുഹ്യതി ശബ്ദാദീൻ വിഷയാനന്യ ഇന്ദ്രിയാഗ്നിഷു ജുഹ്യതി. ചിലർ കറകളഞ്ഞ ബ്രഹ്മചാരികൾ ആത്മസംയമനമാകുന്ന അഗ്നിയിൽ ശ്രവണ പ്രക്രിയകളെയും ഇന്ദ്രിയങ്ങളെയും ഹോമിക്കുന്നു. മറ്റു ചിലർ, അതായത് ആത്മനിയന്ത്രണം കൈവരിച്ച ഗൃഹസ്ഥർ, ഇന്ദ്രിയ വിഷയങ്ങളെ ഇന്ദ്രിയമാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. അപ്പൊ ചിലര്, അതായത് കറകളഞ്ഞ ബ്രഹ്മചാരികള് ആത്മസംയമനമാകുന്ന അഗ്നിയില് ശ്രവണ പ്രക്രിയകളെയും ഇന്ദ്രിയങ്ങളെയും ഹോമിക്കുന്നു. അപ്പൊ ഇന്ദ്രിയങ്ങളെയും ശ്രവണ പ്രക്രിയകളെയും ആത്മസംയമമാകുന്ന അഗ്നിയിൽ ചിലർ ഹോമിക്കും. ചിലരാണെങ്കിലോ ആത്മസംയമനം പാലിച്ച ഗൃഹസ്ഥര്, ഇവിടെ ബ്രഹ്മചാരികളെയാണ് ആദ്യം പറഞ്ഞത്. ബ്രഹ്മചാരികള് ആത്മസംയമനമാകുന്ന അഗ്നിയില് ശ്രവണ പ്രക്രിയകളെയും ഇന്ദ്രിയങ്ങളെയും ഹോമിക്കും. പിന്നെ ആത്മനിയന്ത്രണം കൈവരിച്ച ഗൃഹസ്ഥർ ഇന്ദ്രിയ വിഷയങ്ങളെ ഇന്ദ്രിയമാകുന്ന അഗ്നിയിൽ ഹോമിക്കും. ഗൃഹസ്ഥർ എന്താ ചെയ്യുന്നത്? ഇന്ദ്രിയ വിഷയങ്ങളെ ഇന്ദ്രിയമാകുന്ന അഗ്നിയിലാണ് ഹോമിക്കുന്നത്. ഇവിടെ മറ്റവരെന്താ ചെയ്യുന്നത്? ബ്രഹ്മചാരികള് ആത്മസംയമനമാകുന്ന അഗ്നിയിലാണ് എല്ലാം ഹോമിക്കുന്നത്, ഇന്ദ്രിയങ്ങളെ ഹോമിക്കുന്നത്. ഇവിടെ ഇന്ദ്രിയ വിഷയങ്ങളെ ഇന്ദ്രിയമാകുന്ന അഗ്നിയിലാണ് ആര് ഹോമിക്കുന്നത്? ഗൃഹസ്ഥര് ഹോമിക്കുന്നത്. ബ്രഹ്മചാരികൾ അഥവാ വിദ്യാർത്ഥിനികൾ വിശ്വാസനായ ഒരു ഗുരുവിന്റെ മേൽനോട്ടത്തിൽ ഇന്ദ്രിയ സുഖങ്ങൾ ഉപേക്ഷിച്ച് ആത്മനിയന്ത്രണം ചെയ്യുന്നു. അപ്പൊ ബ്രഹ്മചാരികള് അല്ലെങ്കിൽ വിദ്യാർത്ഥികളൊക്കെ എന്താണ്? ഒരു മേൽനോട്ടത്തില് ഇന്ദ്രിയ സുഖങ്ങളെല്ലാം ഉപേക്ഷിച്ച് മനസ്സിനെ നിയന്ത്രിക്കുന്നു. ശുദ്ധ ബ്രഹ്മചാരി ഹരേർ നാമാനുകീർത്തനം അഥവാ ഭഗവത് നാമ ശ്രവണ കീർത്തനങ്ങളിൽ സദാ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. ഒരു ശുദ്ധ ബ്രഹ്മചാരി എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവാന്റെ നാമജപത്തില് അല്ലെങ്കിൽ ഭഗവാന്റെ നാമ ശ്രവണ കീർത്തനത്തില് സദാ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവനാണ് ആര്? ശുദ്ധ ബ്രഹ്മചാരി. സർവാണി ഇന്ദ്രിയ കർമാണി പ്രാണകർമാണി ചാപരേ ആത്മസംയമ യോഗാഗ്നൗ ജുഹ്യതി ജ്ഞാനദീപിതേ. ആത്മസാക്ഷാത്കാരം നേടുന്നതിൽ തൽപരരായ മറ്റു ചിലർ ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണത്തിലൂടെ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും പ്രാണപ്രവർത്തനങ്ങളെയും നിയന്ത്രിതമായ മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. ആത്മസാക്ഷാത്കാരം നേടുന്നതിൽ തൽപരരായിട്ടുള്ള ചിലര് ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണത്തിലൂടെ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും പ്രാണപ്രവർത്തനങ്ങളെയും നിയന്ത്രിതമായ മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. അപ്പൊ ആത്മസാക്ഷാത്കാരം നേടുന്നതിൽ തൽപരരായിട്ടുള്ള ചിലർ എന്താ ചെയ്യുന്നത്? ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണത്തിലൂടെ, എങ്ങനെയാണ്? ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണത്തിലൂടെ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും പ്രാണപ്രവർത്തനങ്ങളെയും നിയന്ത്രിതമായ മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. അതായത് ആത്മസാക്ഷാത്കാരം നേടുന്നതിനായിട്ട് ആഗ്രഹിക്കുന്ന ചിലർ എന്താ ചെയ്യുന്നത്? ഇന്ദ്രിയത്തിനെ മനസ്സിനെ ഇന്ദ്രിയ പ്രവർത്തനങ്ങളും പ്രാണപ്രവർത്തനങ്ങളും എന്തിലാണ്? നിയന്ത്രിതമായ മനസ്സിന്റെ അഗ്നിയിലാണ് എന്ത് ചെയ്യുന്നത്? എല്ലാവരും ഹോമിക്കുന്നത്. പറയാം, ഇവിടെ പതഞ്ജലിയുടെ യോഗ പദ്ധതിയെ കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇത് എന്തിനെ കുറിച്ചാണ് പറയണത്? യോഗ പദ്ധതിയെ കുറിച്ചാണ് പറയണത്. പതഞ്ജലിയുടെ യോഗ പദ്ധതിയെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. ഇന്ദ്രിയ സുഖത്തിന് ആകൃഷ്ടരായിരിക്കുമ്പോൾ ആത്മാവ് പരാഗാത്മാവ് എന്ന് വിളിക്കപ്പെടുന്നു. അപ്പൊ ഇന്ദ്രിയ സുഖത്തിന് ആകർഷനാകുമ്പോ ആത്മാവിന് എന്ത് പറയും? പരാഗാത്മാവ് എന്ന് പറയും. അതേസമയം ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് പിന്തിരിയുമ്പോ അതിനെന്ത് പറയും? പ്രത്യേകാത്മാവ് എന്ന് പറയും. അപ്പൊ ഇവിടെ ഇന്ദ്രിയ സുഖത്തിൽ ആകർഷനാകുമ്പോ ആത്മാവ് പരാഗാത്മാവും, അതിൽ നിന്ന് പിന്തിരിയുമ്പോൾ അതിന് പ്രത്യേകാത്മാവ് എന്ന് പറയും. അപ്പൊ ഇത് ആരെ കുറിച്ചാണ് പറഞ്ഞത്? യോഗ പദ്ധതി, പതഞ്ജലിയുടെ യോഗ പദ്ധതിയെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്.
ദ്രവ്യയജ്ഞാസ്തപോ യജ്ഞ യോഗയജ്ഞാസ്തഥാ പരേ സ്വാധിയജ്ഞ സാധുയജ്ഞാനയജ്ഞാശ്ച യതയാ സംശ്രിത വ്രതഃ. സ്വയം പ്രതിജ്ഞാബദ്ധരായി ചിലർ തങ്ങൾക്കുള്ളതെല്ലാം ത്യജിച്ച് ബോധദീപ്തരാകുന്നു. ചിലർ എന്ത് ചെയ്യും? പ്രതിജ്ഞാബദ്ധരായിട്ട് തങ്ങൾക്കുള്ളതെല്ലാം ത്യജിച്ച് ബോധദീപ്തരാകും. മറ്റു ചിലരാണെങ്കിലോ കഠിനമായ തപശ്ചര്യകൾ അനുഷ്ഠിച്ചും അഷ്ടാംഗ യോഗ പരിശീലനത്താലും അതീന്ദ്രിയ ജ്ഞാന പുരോഗതിക്കായുള്ള വേദധ്യായനത്താലും ഈ അവസ്ഥ കൈവരിക്കും. ചിലരെന്ത് ചെയ്യും? കഠിനമായ തപശ്ചര്യകൾ അനുഷ്ഠിച്ചുകൊണ്ട് അഷ്ടാംഗ യോഗ പോലുള്ള പരിശീലിച്ചുകൊണ്ട് അതീന്ദ്രിയ ജ്ഞാന പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള വേദാധ്യായനം വേദപഠനത്തിലൂടെയൊക്കെ ഈ അവസ്ഥ കൈവരിക്കും. ചിലര് തങ്ങൾക്കുള്ളതെല്ലാം ത്യജിച്ച് ബോധദീപ്തരാകും. മറ്റുള്ളവര് കഠിനമായ തപശ്ചര്യകൾ അനുഷ്ഠിച്ചുകൊണ്ടും പിന്നെന്താണ് അഷ്ടാംഗ യോഗ പരിശീലിച്ചുകൊണ്ടും പിന്നെ അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് വേദപഠനം ചെയ്തുകൊണ്ടും ഈ അവസ്ഥ കൈവരിക്കും. ദ്രവ്യമയ യജ്ഞം വിവിധ ദാനകർമ്മങ്ങൾക്കായി കൈവശമുള്ളതെല്ലാം വിനിയോഗിക്കുന്നതാണ് എന്ത്? ദ്രവ്യമയ യജ്ഞം എന്ന് പറയുന്നത്. സ്വന്തമായിട്ടുള്ളതെല്ലാം ത്യജിക്കുന്നതിന് ദ്രവ്യമയ യജ്ഞം എന്ന് പറയും. തപോമയ യജ്ഞം യജ്ഞം എന്ന് വെച്ചാല് തപോയജ്ഞങ്ങളിൽ ഏർപ്പെടുന്നത്, ചതുർമാസ വ്രതങ്ങളൊക്കെ എടുക്കുന്നത് തപോമയ യജ്ഞം, തപസ് ചെയ്യുന്ന പോലത്തെ വ്രതങ്ങൾ എടുക്കുന്നത് തപോമയ യജ്ഞം. യോഗ യജ്ഞം എന്ന് വെച്ചാല് യോഗാനുഷ്ഠാനങ്ങള്, അതാണ് യോഗ യജ്ഞം എന്ന് പറയുന്നത്. സ്വാധ്യായ യജ്ഞം ശാസ്ത്രങ്ങൾ പഠിക്കുന്നത്, വൈദിക സാഹിത്യം വായിച്ചു പഠിക്കുക, ശാസ്ത്രങ്ങളൊക്കെ പഠിക്കുന്നതാണ് എന്ത്? സ്വാധ്യായ യജ്ഞം. നേരിട്ടുള്ള ഭഗവത് സേവനം ആയതുകൊണ്ട് ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് എന്ത്? കൃഷ്ണാവബോധം. കൃഷ്ണാവബോധം ഈ പറഞ്ഞ എല്ലാ യജ്ഞങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്. അതെന്താണ്? നേരിട്ടുള്ള ഭഗവത് സേവനമാണ് എന്ത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അപാനേ ജുഹ്യതി പ്രാണാം പ്രാണാം പ്രാണേ പാനം തഥാ പരേ പ്രാണാപാനാഗതിരുത്വാ പ്രാണായാമപരായണഃ അപരേ നിയതാഹാര പ്രാണാൻ പ്രാണേഷു ജുഹ്യതി. ശ്വാസചലനത്തെ ഉച്ഛ്വാസത്തിലും ഉച്ഛ്വാസചലനത്തിലെ ശ്വാസത്തിലും അർപ്പിച്ചുകൊണ്ട് ശ്വാസനിരോധനം ചെയ്ത് സമാധിയിൽ വർത്തിക്കുവാൻ താല്പര്യമുള്ളവർ ചിലരുണ്ട്. ഇപ്രകാരം അവർ ശ്വാസത്തെ പൂർണ്ണമായി നിർത്തി അവസാനം സമാധിസ്ഥരാകുന്നു. മറ്റു ചിലർ ആഹാര നിരോധനത്താൽ ഉച്ഛ്വാസത്തെ അതിൽ തന്നെ ഹോമിക്കുന്നു. അപ്പൊ ശ്വാസചലനത്തെ ഉച്ഛ്വാസത്തിലും ഉച്ഛ്വാസചലനത്തെ ശ്വാസത്തിലും അർപ്പിച്ചുകൊണ്ട് ശ്വാസ നിരോധനം ചെയ്ത് സമാധിയിൽ വർത്തിക്കാനായിട്ട് താല്പര്യമുള്ള ചിലരുണ്ട്. ഇപ്രകാരം അവർ എന്ത് ചെയ്യാണ്? ശ്വാസത്തെ പൂർണ്ണമായിട്ട് നിർത്തി അവസാനം അവരെന്താകും? സമാധിസ്ഥരാകും. മറ്റു ചിലർ ആഹാര നിരോധനത്താൽ ഉച്ഛ്വാസത്തെ അതിൽ തന്നെ ഹോമിക്കുന്നു. അപ്പൊ ചിലർ എന്ത് ചെയ്യാണ്? അതായത് ഈ യോഗ പദ്ധതി ഉള്ളവരെ കുറിച്ചാണ് പറഞ്ഞത്. അവരെന്താണ്? അവരെ ശ്വാസത്തെ നിയന്ത്രിച്ചുകൊണ്ട് ശ്വാസത്തെ പൂർണ്ണമായിട്ട് നിർത്തി അതിനെ നിയന്ത്രിച്ചുകൊണ്ട് സമാധിസ്ഥരാകുന്നവരുണ്ട്. ചിലര് ആഹാരം നിയന്ത്രിച്ചുകൊണ്ട് എന്ത് ചെയ്യാ? ഇതേപോലെ തന്നെ സമാധിസ്ഥരാകുന്നവരുണ്ട്. അപ്പൊ ഇങ്ങനെ രണ്ടു കൂട്ടത്തിൽ പറയുന്നത്, ഒന്ന് അതെങ്ങനെ ചെയ്യേണ്ടത്? ശ്വാസചലനത്തെ ഉച്ഛ്വാസത്തിലും ഉച്ഛ്വാസചലനത്തെ ശ്വാസത്തിലും അർപ്പിച്ചുകൊണ്ട് ശ്വാസം നിരോധിച്ചുകൊണ്ട് സമാധിയിൽ വർത്തിക്കാൻ താല്പര്യമുള്ളവര് അവര് ശ്വാസത്തെ പൂർണ്ണമായിട്ട് നിർത്തിയിട്ട് അവസാനം സമാധിസ്ഥരാകും. മറ്റു ചിലരെന്താണ്? ആഹാരം നിർത്തിയിട്ട് അവര് ഇതേപോലെ തന്നെ ഉച്ഛ്വാസത്തെ അതിൽ തന്നെ ഹോമിക്കും. അങ്ങനെ രണ്ടു തരത്തില് ശ്വാസത്തെ നിയന്ത്രിച്ച് സമാധിസ്ഥരാകുന്നവര്. കൃഷ്ണാവബോധം വന്ന ഒരാൾക്കാകട്ടെ എപ്പോഴും അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിൽ മുഴുകിയിരിക്കുന്നതിനാൽ സ്വാഭാവികമായിട്ട് തന്നെ ഇന്ദ്രിയ നിയന്ത്രണം സാധിക്കുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് എങ്ങനെയാണ്? സ്വാഭാവികമായിട്ടും ഇന്ദ്രിയ നിയന്ത്രണം വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ, കാരണം ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്, ഇന്ദ്രിയ നിയന്ത്രണം വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് അവർക്ക് എന്താണ്? ഈ നിയന്ത്രണങ്ങൾ സാധിക്കും. ജീവിതാവസാനത്തിൽ കൃഷ്ണന്റെ അതീന്ദ്രിയ തലത്തിൽ സ്വാഭാവികമായും അയാൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. ആ നിലയ്ക്ക് തന്റെ ഇഹലോക ജീവിതം തീർപ്പിക്കാൻ ആ ഭക്തൻ ശ്രമിക്കുകയില്ല. അപ്പൊ ജീവിതത്തിന്റെ അവസാനം സ്വാഭാവികമായിട്ടുള്ള ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താനും അയാൾക്ക് സാധിക്കും. അപ്പൊ അയാൾ അതുകൊണ്ട് എന്താഗ്രഹിക്കുന്നില്ല? ഈ ഭൗതിക ലോകത്ത് ജീവിതം ദീർഘിപ്പിക്കണം എന്ന് ആരാഗ്രഹിക്കില്ല? ഒരു ഭക്തൻ ഒരിക്കലും ശ്രമിക്കുന്നില്ല. സർവേപ്യതേ യജ്ഞവിധോ യജ്ഞാശപിത കൽമഷഃ യജ്ഞശിഷ്ടാമൃതാ ഭുജോ യാന്തി ബ്രഹ്മാ സനാതനം. യജ്ഞോദ്ദേശം ഗ്രഹിച്ചവനും യജ്ഞത്താൽ പാപപ്രതികരണങ്ങൾ നീങ്ങിയവരുമാണ് ഈ യോഗികളെല്ലാം. യജ്ഞഫലങ്ങളുടെ അമൃതം നുകർന്ന അവർ പരമമായ സനാതന വ്യോമത്തിലേക്ക് മുന്നേറുന്നു. അപ്പൊ ഈ പറഞ്ഞവരൊക്കെ എങ്ങനെയാണ്? ഈ യജ്ഞോദ്ദേശം ഗ്രഹിച്ചവരാണ്, യജ്ഞത്താൽ പാപപ്രതികരണങ്ങളെല്ലാം നീങ്ങിയവരാണ് ഈ യോഗികൾ. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ ശ്വാസത്തെ നിയന്ത്രിച്ച് അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് സമാധി അടയുന്നവര്, അങ്ങനെയുള്ളവര് യജ്ഞത്തിന്റെ ഫലങ്ങളുടെ അമൃതം നുകർന്ന് അവര് പരമമായിട്ടുള്ള സനാതന വ്യോമത്തിലേക്ക് അവർക്ക് അവിടേക്ക് പോകാൻ സാധിക്കും. ആത്മീയ ലോകത്തിലേക്ക് പോകാനായിട്ട് അവർക്ക്
സാധിക്കും. ഇതുവരെ പല വിധത്തിലുള്ള യജ്ഞങ്ങളെ പറ്റി വിവരിച്ചതിൽ നിന്ന് അവയുടെ എല്ലാ ലക്ഷ്യം ഇന്ദ്രിയ നിയന്ത്രണമാണെന്ന് മനസ്സിലാക്കുക. അപ്പൊ എല്ലാത്തിന്റെയും പരമമായ ലക്ഷ്യം എന്ത് തന്നെയാണ്? ഇന്ദ്രിയത്തിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. ഇന്ദ്രിയത്തിനെ നിയന്ത്രിച്ചാലേ നമുക്ക് മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഇന്ദ്രിയ നിയന്ത്രണം ഇല്ലാതെ നമുക്ക് എന്ത് സാധിക്കില്ല? ഭഗവത് സേവനത്തിൽ കടക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. നായം ലോകോസ്തി യജ്ഞസ്യ കുതോ കുരു സത്തമ കുരു ശ്രേഷ്ഠ. യജ്ഞം അനുഷ്ഠിക്കാതെ ആർക്കും ഈ ലോകത്തിൽ തന്നെ സന്തുഷ്ടിയോടെ ജീവിക്കാനാവില്ല, പിന്നെയല്ല പരലോകത്തിൽ. അപ്പൊ ഈ ലോകത്തില് യജ്ഞങ്ങൾ അനുഷ്ഠിക്കാതെ ആർക്കും എന്ത് സാധിക്കില്ല? സന്തുഷ്ടിയോടെ ജീവിക്കാൻ സാധിക്കില്ല. പിന്നെ എങ്ങനെയാണ് പരലോകത്തിൽ ജീവിക്കാനായിട്ട് സാധിക്കുക? ഭൗതിക ലോകത്തിൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം എന്താണ്? കൃഷ്ണാവബോധം തന്നെയാണ്. ഏവം ബഹുവിധ യജ്ഞ വിദധാ ബ്രഹ്മണോ മുഖേ കർമ്മജാൻ വിദ്ധി താൻ സർവ ഏവം ജ്ഞാതോ വിമോക്ഷിച്ച. പല വിധത്തിലുള്ള യജ്ഞങ്ങളെല്ലാം വേദസമ്മതങ്ങളാണ്. ഇവ വിവിധ കർമ്മങ്ങളിൽ നിന്നുള്ളവായതാണ്. ഈ സത്യം മനസ്സിലാക്കിയാൽ നമുക്ക് മുക്തി നേടാം. അപ്പൊ പല തരത്തിലുള്ള യജ്ഞങ്ങളുണ്ട്. ഇതൊക്കെ എന്താണ്? വേദത്തിൽ പറഞ്ഞിരിക്കുന്നതാണ് ഈ പറഞ്ഞ യജ്ഞങ്ങളെല്ലാം തന്നെ. ഇതെല്ലാം പലതരത്തിലുള്ള കർമ്മങ്ങളിൽ നിന്നുള്ളവായിട്ടുള്ളതാണ് എന്ത്? ഈ എല്ലാ യജ്ഞങ്ങളും. ഈ സത്യം മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്ത് സാധിക്കും? മുക്തി നേടാനായിട്ട് സാധിക്കും. ശ്രേയാൻ ദ്രവ്യമയാജ്ഞാന പരം തപ സർവം കർമാഖിലം പാർത്ഥ ജ്ഞാനേ പരിസമാപ്യത്തെ. ഹേ ശത്രുഞ്ജയ, ദ്രവ്യയജ്ഞത്തെക്കാൾ ശ്രേഷ്ഠമാണ് ജ്ഞാനയജ്ഞം. ഹേ പാർത്ഥ, കർമ്മത്യാഗങ്ങളും ഒടുവിൽ ചെന്നെത്തുന്നത് ദിവ്യയജ്ഞത്തിലാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞത് ദ്രവ്യയജ്ഞത്തെക്കാൾ ശ്രേഷ്ഠമാണ് എന്ത്? ജ്ഞാനയജ്ഞം. ദ്രവ്യയജ്ഞം എന്ന് വെച്ചാൽ എന്താണ്? സ്വന്തമായിട്ടുള്ളത് ത്യജിക്കുക. അതിനാണ് ദ്രവ്യയജ്ഞം എന്ന് പറയുന്നത്. ആ ഭൗതികമായ വസ്തുക്കളൊക്കെ ത്യജിക്കുന്നതിനാണ്, സ്വന്തമായിട്ടുള്ള എല്ലാം ത്യജിക്കുന്നതിന് ദ്രവ്യയജ്ഞം. അതിനേക്കാളും ശ്രേഷ്ഠമാണ് എന്ത്? ജ്ഞാനയജ്ഞം. ജ്ഞാനയജ്ഞം വെച്ചാൽ ജ്ഞാനം നേടുന്നത്. പിന്നെ അതിനേക്കാളും അതെല്ലാം ചെന്നെത്തുന്ന എവിടെയാണ്? ദിവ്യജ്ഞാനത്തിൽ. അപ്പൊ ഇതെല്ലാം നമ്മൾ എവിടേക്കാ കൊണ്ടുപോകുന്നത്? ദിവ്യമായ ജ്ഞാനത്തിലേക്ക്, ഭഗവാനെ കുറിച്ചുള്ള അറിവിലേക്കാണ് ഇതെല്ലാം നമ്മളെ കൊണ്ടുപോകുന്നത്. കൂടെ ദ്രവ്യയജ്ഞം എന്ന് വെച്ചാൽ സ്വന്തമായിട്ടുള്ള ഭൗതികമായ കാര്യങ്ങൾ ത്യജിക്കുന്നത്. അതിനേക്കാളും ശ്രേഷ്ഠമാണ് എന്ത്? ജ്ഞാനം നേടാനുള്ള യജ്ഞം. ജ്ഞാനം നേടാനുള്ള യജ്ഞം. ഇതെല്ലാം നമ്മളെ കൊണ്ടുപോകുന്ന സർവ കർമ്മത്യാഗങ്ങളും ഒടുവിൽ ചെന്നെത്തുന്ന ആരിൽ തന്നെയാണ്? ദിവ്യജ്ഞാനത്തില്, അതായത് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനത്തിലാണ് എല്ലാം ചെന്നെത്തുന്നത്. പൂർണ്ണജ്ഞാനത്തിൽ എത്തിച്ചേരുകയും ലൗകിക ദുരിതങ്ങളിൽ നിന്ന് മോചനം നേടുകയും അവസാനം അതീന്ദ്രിയ പ്രേമത്തോടെയുള്ള ഭഗവത് സേവനത്തിൽ മുഴുകുകയുമാണ് എല്ലാ യജ്ഞങ്ങളുടെയും ഉദ്ദേശം. അപ്പൊ പൂർണ്ണജ്ഞാനത്തിൽ എത്തിച്ചേരാം, ലൗകിക ദുരിതങ്ങളിൽ നിന്ന് മോചനം നേടാം, അവസാനം എന്ത് സംഭവിക്കാം? അതീന്ദ്രിയമായ പ്രേമത്തോടുള്ള ഭഗവത് സേവനത്തിൽ മുഴുകുക. ഇതാണ് എന്തിന്റെ ഉദ്ദേശം? എല്ലാ യജ്ഞങ്ങളുടെ ഉദ്ദേശം. എല്ലാ യജ്ഞങ്ങളുടെ ഉദ്ദേശം എന്ത് തന്നെയാണ്? കൃഷ്ണാവബോധത്തിലേക്ക് മുഴുകുക, ഭഗവത് സേവനം ചെയ്യാന്നുള്ളതാണ് എല്ലാത്തിന്റെയും പരമമായ ലക്ഷ്യം. ആത്യന്തികമായിട്ടുള്ള പ്രേമഭാവത്തോടു കൂടി ഭഗവാനെ സേവനം ചെയ്യാന്ന് തന്നെയാണ് എല്ലാത്തിന്റെ ഉദ്ദേശം. തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിനഃ. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. അപ്പൊ എന്ത് വേണം? ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെ കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കണം. അതിനുവേണ്ടി എന്താ ചെയ്യേണ്ടത്? അദ്ദേഹത്തെ സേവിക്കണം, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയണം. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ എങ്ങനെയാണ്? സത്യം കണ്ടറിഞ്ഞിരിക്കുന്ന വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് എന്തിനുള്ള കഴിവുണ്ടായിരിക്കും? ഈ ജ്ഞാനം ഉപദേശിക്കാനുള്ള കഴിവ് ആർക്കുണ്ടായിരിക്കും? ആ ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിക്കുണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഒരു ഗുരുവിനെ സമീപിച്ച് ആ ഗുരുവിൽ നിന്ന് ആ പരമസത്യത്തെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. സ്വതന്ത്രമായ ഗ്രന്ഥ പഠനങ്ങളാകട്ടെ ആധ്യാത്മിക പുരോഗതിക്ക് ആരെയും സഹായിക്കില്ല. അപ്പൊ നമ്മൾ വിചാരിക്കുകയാണ് നമുക്ക് സ്വന്തമായിട്ട് ഇരുന്ന് പഠിച്ചാൽ മനസ്സിലാക്കുന്നതാണ് ഈ ഭഗവത്ഗീത എന്ന് വിചാരിച്ച് നമ്മൾ ഇരുന്ന് പഠിക്കുകയാണെങ്കിൽ നമുക്ക് അതുകൊണ്ട് എന്തുണ്ടാവില്ല? ആത്മീയ പുരോഗതി ഉണ്ടാവില്ല. ആത്മീയ പുരോഗതിക്ക് ആ സ്വന്തമായ പഠനം നമ്മളെ സഹായിക്കില്ല. അതിന് എന്ത് തന്നെ വേണം? ജ്ഞാനസിദ്ധിക്ക് വിശ്വാസിനായ ഒരു ആചാര്യനെ സമീപിക്കുക തന്നെ വേണം. അതിന് നമ്മൾ ആത്മസാക്ഷാത്കാരം നേടിയ വിശ്വാസിനായിട്ട് ഒരു ഗുരുവിനെ നമ്മൾ സമീപിക്കേണ്ടതാണ്.
ഭൃത്യനെ പോലെ ദുരഭിമാനം ത്യജിച്ച് സേവിക്കുകയും വേണം. ആത്മസാക്ഷാത്കാരം നേടിയ ആധ്യാത്മിക ഗുരുവിന്റെ സംതൃപ്തി എത്രേ ആത്മീയ ജീവിത പുരോഗതിയുടെ രഹസ്യം. അപ്പൊ നമ്മൾ എന്ത് വേണം? ഒരു സേവകനെ പോലെ നമ്മളെ ദുരഭിമാനം എല്ലാം കളഞ്ഞ് ആ ഗുരുവിനെ നമ്മൾ സേവിക്കണം. ആത്മസാക്ഷാത്കാരം നേടിയ ഗുരു എങ്ങനെയായിരിക്കും? ആ ഗുരുവിന്റെ സംതൃപ്തിയാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? നമ്മുടെ ആത്മീയ ജീവിതത്തിന്റെ പുരോഗതി എന്ന് പറയുന്നത്. നമ്മുടെ ആത്മീയ ജീവിതത്തിന് പുരോഗതി ഉണ്ടാകുന്നത് ആ ഗുരുവിന്റെ സംതൃപ്തിയിലൂടെ ആയിരിക്കും. വിനയവും സത്യാന്വേഷണവുമാണ് ആത്മീയ ജ്ഞാനത്തിന് അനുയോജ്യമായ രണ്ട് ഘടകങ്ങൾ. അപ്പൊ ആത്മീയ ജ്ഞാനത്തിന് നമുക്ക് എന്ത് വേണം? ഒന്ന്, നമ്മൾ സത്യം അറിയാൻ ശ്രമിക്കണം. രണ്ടാമത്, നമുക്ക് വിനയം ഉണ്ടായിരിക്കണം. സത്യം അന്വേഷണം എന്ന് വെച്ചാൽ ആരെ കുറിച്ചാണ് അറിയാ? പരമമായ സത്യം ആരാണ്? ഭഗവാനാണ്. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹവും പിന്നെ വിനയഭാവം, ഇത് രണ്ടുമാണ് എന്തിന്റെ ഘടകങ്ങള്? ആത്മീയ ജ്ഞാനത്തിന് അനുയോജ്യമായ രണ്ട് ഘടകങ്ങൾ. വിനയവും സേവനവും ഇല്ലാതെ ആത്മീയ ഗുരുവിനോടുള്ള അന്വേഷണങ്ങൾ ഫലപ്രദമാവില്ല. അപ്പൊ വിനയവും ഇല്ല, സേവനവും ഇല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തുണ്ടാവില്ല? ആത്മീയ ഗുരുവിനോടുള്ള അന്വേഷണം ഫലം പാവില്ല. ഗുരുവിന്റെ പരീക്ഷണങ്ങളിൽ ശിഷ്യൻ വിജയിക്കേണ്ടതുണ്ട്. അങ്ങനെ ശിഷ്യന്റെ ആഗ്രഹം നിർവ്യാജമെന്ന് ബോധ്യപ്പെട്ടാൽ കലർപ്പില്ലാത്ത ആത്മീയ ജ്ഞാനം നൽകി ഗുരു അയാൾ അനുഗ്രഹിക്കുക. അപ്പൊ ഗുരുവിന്റെ പരീക്ഷണത്തില് ശിഷ്യൻ വിജയിക്കണം. അങ്ങനെ ശിഷ്യന്റെ ആഗ്രഹം നിർവ്യാജമാണ് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ കലർപ്പില്ലാത്ത അതീന്ദ്രിയ ജ്ഞാനം നൽകി ഗുരു അയാൾ എന്ത് ചെയ്യും? അനുഗ്രഹിക്കും. യജ്ഞാദ്വാന പുനർമോഹ മേ ഏവം യാസ്യസി പാണ്ഡവ യേന ഭൂതാന്യശേഷേണ ദ്രക്ഷ്യാസ്യാത്മന്യഥോമയി. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയിൽ നിന്ന് യഥാർത്ഥ ജ്ഞാനം ഗ്രഹിച്ചു കഴിഞ്ഞാൽ നീ ഒരിക്കലും മായയ്ക്ക് അധീനനാവുകയില്ല. സർവ്വജീവികളും പരമപുരുഷന്റെ അംശങ്ങളാണെന്നും അവ എന്റേതാണെന്നും നിനക്ക് സ്പഷ്ടമാകും. അപ്പൊ ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയിൽ നിന്ന് യഥാർത്ഥ ജ്ഞാനം ഗ്രഹിച്ചു കഴിഞ്ഞാല് നീ ഒരിക്കലും എന്തുണ്ടാവില്ല? മായയ്ക്ക് അധീനനാകുന്നില്ല. അപ്പൊ സർവ്വജീവികളും പരമപുരുഷന്റെ അംശങ്ങളാണെന്നും അവ എന്റേതാണെന്നും നിനക്ക് എന്ത് സാധിക്കും? നിനക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എങ്ങനെയാണെങ്കിൽ? ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയിൽ നിന്ന് യഥാർത്ഥ ജ്ഞാനം നേടാണെങ്കിൽ. അപ്പൊ ഒരിക്കലും ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയിൽ നിന്നാണ് നമ്മൾ യഥാർത്ഥ ജ്ഞാനം നേടുന്നതെങ്കിൽ നമ്മൾ ഒരിക്കലും പിന്നെ എന്ത് വരില്ല? മായയ്ക്ക് അധീനനാകില്ല. അതാണ് ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിയുടെ പ്രത്യേകതകൾ. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണെന്നും അവ എന്റേതാണെന്നും നിനക്ക് സ്പഷ്ടമാകും. അത് ഭഗവാന്റേതാണെന്നുള്ളത് നമുക്ക് സ്പഷ്ടമാകാൻ സാധിക്കും. ഏതൊരു ജീവാത്മാവിനും ഭഗവാന്റെ നിത്യദാസൻ എന്ന നിലയിൽ കൃഷ്ണനിൽ നിന്ന് ഭിന്നമായ ഒരു അസ്തിത്വമില്ല. അതുണ്ടെന്ന തോന്നലിനെയാണ് മായ എന്ന് പറയുന്നത്. അപ്പൊ എല്ലാ ജീവാത്മാക്കളും എന്താണ്? ഭഗവാന്റെ നിത്യദാസന്മാരാണ്. ഭഗവാനിൽ നിന്ന് ഭിന്നമായിട്ട് ഒന്നിനും ഒരു അസ്തിത്വം ഉണ്ടാവില്ല. അതുണ്ട് എന്ന് തോന്നാ, ഇല്ലാത്ത ഒന്നിനെ കുറിച്ച് ചിന്തിക്കുക. അതാണ് എന്ത്? മായ എന്ന് പറയുന്നത്. അപിചേതസ്തി പാപേഭ്യ സർവേഭ്യ പാപകൃത്തമഃ സർവം ജ്ഞാനപ്ലവേനൈവ ഋജീനം സംതരിഷ്യസി. പാപികളിൽ വെച്ച് മഹാപാപിയാണെന്നിരിക്കലും അതീന്ദ്രിയ ജ്ഞാനമാകുന്ന തോണിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ നിനക്ക് ഈ ദുഃഖ സമുദ്രം തരണം ചെയ്യാൻ സാധിക്കും. അപ്പൊ പാപികളിൽ വെച്ച് മഹാപാപിയാണെന്നാലും അതീന്ദ്രിയമായ ജ്ഞാനമാകുന്ന തോണിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ നിനക്കും എന്ത് സാധിക്കും? ഈ ദുഃഖ സമുദ്രം തരണം ചെയ്യാനായിട്ട് സാധിക്കും. ഭൗതിക ലോകത്തെ ചിലപ്പോൾ അജ്ഞാന സമുദ്രമായും ചിലപ്പോൾ ആളിക്കത്തുന്ന ആരണ്യമായും വിശേഷിപ്പിക്കാറുണ്ട്. അപ്പൊ ഭൗതിക ലോകം എന്ന് പറഞ്ഞാല് ചിലപ്പോൾ അത് അജ്ഞാന സമുദ്രമാണെന്നും ചിലപ്പോൾ അതിനെ ആളിക്കത്തുന്ന ആരണ്യം എന്ന് പോലും വിശേഷിപ്പിക്കാറുണ്ട്. എത്ര നിപുണനായിട്ടുള്ള ഒരു നീന്തക്കാരനായാലും എന്ത് വേണം? കടലിൽ ജീവൻ നിലനിർത്താനായിട്ടുള്ള നമ്മളെ സമരം കടുത്തതാണ്. അപ്പോ ഒരു നീന്തൽക്കാരനെ പിടിച്ച് ഒന്ന് കയറ്റാനായിട്ട് ഒരു ഉത്തമനായിട്ടുള്ള ഒരു രക്ഷകൻ വന്നു കഴിഞ്ഞാലോ അയാൾക്ക് എളുപ്പത്തിൽ കയറാൻ സാധിക്കും. ആ രക്ഷകനാണ് ആര്? ഗുരു എന്ന് പറയുന്നത്. അപ്പൊ എത്ര നല്ലൊരു നീന്തക്കാരനായാലും പിടിച്ചു കയറ്റാൻ ഒരു കൈ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കയറാൻ സാധിക്കും. ആ നീന്തക്കാരൻ, ആ രക്ഷകൻ, ആ കൈയാണ് ആരുടെ? ഗുരുവിന്റെ. കാരണം ഇത് അജ്ഞാന സമുദ്രമാണ്. നമ്മുടെ ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് അജ്ഞാന സമുദ്രമാണ്. അപ്പൊ അതിൽ നിന്ന് കരകയറ്റുന്നതാണ് ആര്? നമ്മുടെ രക്ഷകൻ, ഗുരു. യഥൈധാംസി സമിദ്ധോഗ്നിർ ഭസ്മസാത് കുരുതേ അർജുന ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാത് കുരുതേ തഥാ. അല്ലയോ അർജുന, കത്തുന്ന തീ വിറകിനെന്ന പോലെ ജ്ഞാനമാകുന്ന അഗ്നി സർവകർമ്മ ഫലങ്ങളെയും ഭസ്മമാക്കുന്നു. എപ്രകാരമാണോ കത്തുന്ന തീ വിറകിനെന്ന പോലെ ജ്ഞാനമാകുന്ന അഗ്നി സർവകർമ്മത്തിന്റെ ഫലങ്ങളെയും ഭസ്മമാക്കും. അപ്പൊ നമ്മള് എല്ലാ കർമ്മത്തിന്റെ ഫലങ്ങളെയും ഇല്ലാതാക്കാൻ എന്തുകൊണ്ട് സാധിക്കും? ജ്ഞാനമാകുന്ന അഗ്നി കൊണ്ട് സാധിക്കും. നമ്മുടെ എല്ലാ സർവകർമ്മത്തിന്റെയും ഫലങ്ങളെ ഇല്ലാതാക്കാൻ ജ്ഞാനമാകുന്ന അഗ്നി കൊണ്ട് സാധിക്കും.
പാപകർമ്മങ്ങളുടെ ഫലം മാത്രമല്ല പുണ്യകർമ്മങ്ങളുടെ ഫലവുമായ അഗ്നിയിൽ ശാമ്പലാകും. അപ്പൊ പാപകർമ്മം പുണ്യകർമ്മം ഈ രണ്ടിന്റെ ഫലങ്ങൾ എന്തിലൂടെ ഇല്ലാതാകും? ഈ ജ്ഞാനമാകുന്ന അഗ്നി കൊണ്ട് ഇല്ലാതാകും. കാരണം അല്ലെങ്കിൽ നമ്മൾ എന്ത് വേണം? ആ പുണ്യകർമ്മം അനുഭവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ഇരിക്കണം. അപ്പൊ അതുകൊണ്ട് രണ്ടും ഇല്ലാതാക്കാൻ എന്തുകൊണ്ട് സാധിക്കും? ഈ ജ്ഞാനമാകുന്ന അഗ്നി കൊണ്ട് സാധിക്കും. നഹി ജ്ഞാനേന സദൃശ്യം പവിത്രാമിഹ വിദ്യതേ തത്സ്വയം യോഗ സംസിദ്ധ കാലേനാത്മനി വിദ്ധതി. ഈ ലോകത്തിൽ അതീന്ദ്രിയ ജ്ഞാനം പോലെ പരിശുദ്ധവും ശ്രേഷ്ഠവുമായ മറ്റൊന്നില്ല. ആ ജ്ഞാനം ആധ്യാത്മിക ദർശനത്തിന്റെ പരിപക്വ ഫലമാണ്. ഭക്തിയോഗ പരിശീലനത്തിൽ പ്രാവീണ്യം നേടിയ ഒരാൾക്ക് കാലക്രമേണ ഈ ജ്ഞാനം സ്വയം ആസ്വദിക്കാൻ കഴിയും. അപ്പൊ ഈ ലോകത്തില് അതീന്ദ്രിയ ജ്ഞാനം പോലെ പരിശുദ്ധമായിട്ടുള്ളതും ശ്രേഷ്ഠമായിട്ടുള്ളതും വേറെ ഒന്നുമില്ല. ആ ജ്ഞാനം എങ്ങനെയാണ്? ആധ്യാത്മിക ദർശനത്തിന്റെ പരിപക്വ ഫലമാണ് ആ ജ്ഞാനം എന്ന് പറയുന്നത്. ഭക്തിയോഗ പരിശീലനത്തിൽ പ്രാവീണ്യം നേടിയ ഒരാൾക്ക് കാലക്രമേണ ഈ ജ്ഞാനം സ്വയം ആസ്വദിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതീന്ദ്രിയ ജ്ഞാനം പോലെ പരിശുദ്ധമായിട്ടും ശ്രേഷ്ഠമായിട്ടുള്ളത് വേറെ ഒന്നുമില്ല. ഏറ്റവും ശ്രേഷ്ഠമായ ജ്ഞാനം എന്താണ്? അതീന്ദ്രിയമായ ജ്ഞാനം, ഭഗവാനെ കുറിച്ചിട്ടുള്ള ജ്ഞാനമാണ്. അത് എന്താണ്? ആധ്യാത്മിക ദർശനത്തിന്റെ പരിപക്വ ഫലമാണത്. ഏറ്റവും പക്വമായിട്ടുള്ള പാകമായിട്ടുള്ള ഫലമാണ് എന്ത്? ഈ ജ്ഞാനം, അതീന്ദ്രിയ ജ്ഞാനം. ഭക്തിയോഗ പരിശീലനത്തില് പ്രാവീണ്യം നേടിയ ഒരാൾക്ക് ഈ ജ്ഞാനം സ്വയം ആസ്വദിക്കാനായിട്ട് സാധിക്കും. ശ്രദ്ധാവാം ലഭതേ ജ്ഞാനം തത്പരാ സംയതേന്ദ്രിയഃ ജ്ഞാനം ലബ്ധോ പരാം ശാന്തി അചിരേണാധിഗച്ഛതി. ഇന്ദ്രിയ സംയമനം ചെയ്തവനും ദിവ്യജ്ഞാനത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ചവനും ശ്രദ്ധായുക്തനുമായ ഒരു വ്യക്തി ആ ജ്ഞാനത്തിന് അർഹൻ തന്നെ. അത് ലഭിച്ചാൽ അയാൾക്ക് വേഗത്തിൽ പരമമായ ആധ്യാത്മിക ശാന്തി കൈവരും. അപ്പൊ ഇന്ദ്രിയ സംയമനം ചെയ്തവൻ, ദിവ്യജ്ഞാനത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ചവൻ, ശ്രദ്ധായുക്തനുമായിട്ടുള്ള ഒരു വ്യക്തി ആ ജ്ഞാനത്തിന് അർഹൻ തന്നെയാണ്. അത് ലഭിച്ചാല് അയാൾക്ക് എന്ത് സാധിക്കും? വേഗത്തിൽ തന്നെ പരമമായിട്ടുള്ള ആധ്യാത്മിക ശാന്തി കൈവരിക്കാൻ സാധിക്കും. എങ്ങനെയുള്ളവനാണ്? ഇന്ദ്രിയ സംയമനം ചെയ്തവന് ദിവ്യജ്ഞാനത്തിന് വേണ്ടി, ആ ഭഗവാനെ കുറിച്ചുള്ള ആ ജ്ഞാനത്തിന് വേണ്ടി സ്വയം സമർപ്പിക്കുക. സമർപ്പിക്കുക എന്ന് വെച്ചാല് മനസ്സും ശരീരവും ആത്മാവും എല്ലാം ഭഗവാന് സമർപ്പിച്ച അങ്ങനെയുള്ള ശ്രദ്ധായുക്തനായിട്ടുള്ള ഒരു വ്യക്തിക്ക് എന്താണ്? ആ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടാനുള്ള യോഗ്യനാണ്, അർഹനാണ് ആ വ്യക്തി. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ, ആ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്ത് സാധിക്കും? ആധ്യാത്മിക ശാന്തി കൈവരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതിന് എന്താ ചെയ്യേണ്ടത്? സ്വയം സമർപ്പിക്കുക. ഈ ജ്ഞാനത്തിന് വേണ്ടിയിട്ട് സ്വയം സമർപ്പിച്ചവൻ, കൃഷ്ണാവബോധപൂർവം പ്രവർത്തിക്കുന്നത് കൊണ്ട് മാത്രം ആത്യന്തികമായ പൂർണ്ണതയിലെത്താം എന്നുള്ള ഉറപ്പുള്ള വ്യക്തിയെ ശ്രദ്ധാവാൻ എന്ന് പറയും. അപ്പൊ കൃഷ്ണാവബോധത്തിലൂടെ പ്രവർത്തിച്ചത് കൊണ്ട് മാത്രം ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കും? എത്താൻ സാധിക്കും എന്ന് ഉറപ്പുണ്ടെങ്കിൽ ആ വ്യക്തി നമുക്ക് എന്ത് പറയാം? ശ്രദ്ധാവാൻ എന്ന് പറയാനായിട്ട് സാധിക്കും. അജ്ഞശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകോസ്തി ന പരോ ന സുഖം സംശയാത്മനഃ. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല, അവർ അധപതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭ്യമല്ല. അപ്പൊ ധർമ്മശാസ്ത്രങ്ങളെ സംശയത്തോടെ വീക്ഷിക്കുന്നവർക്ക്, അജ്ഞരായവർക്ക്, അവിശ്വാസികളായവർക്ക് എന്തുണ്ടാവില്ല? ഈശ്വരാവബോധം ലഭിക്കില്ല. അവര് അധപതിച്ചു പോകും. സംശയാലുവായിട്ടുള്ള ഈ ജീവന് ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും എന്തുണ്ടാവില്ല? സന്തുഷ്ടി ലഭിക്കില്ല. എങ്ങനെയുള്ളവർക്കാണ്? ഈ ശാസ്ത്രങ്ങളെ സംശയത്തോടെ വീക്ഷിക്കുന്നവർക്ക്, അജ്ഞരായവർക്ക്, അവിശ്വാസികളായവർക്കൊന്നും ഈശ്വരാവബോധം ഉണ്ടാവില്ല. അവർക്ക് ഈ ലോകത്തിലായാലും പരലോകത്തിലായാലും അവർക്ക് എന്തുണ്ടാവില്ല? അവർക്ക് ഹരേ കൃഷ്ണ, അവർക്ക് സന്തുഷ്ടി ഉണ്ടാവില്ല. യോഗ സന്യസ്ത കർമാണം ജ്ഞാന സംഛിന്ന സംശയം ആത്മവന്തം ന കർമാണി നിപതന്തി ധനഞ്ജയ. അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പോ പറയുന്നത്, തന്റെ കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം ത്യജിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നവനാണ്. അപ്രകാരം അയാൾക്ക് എന്തുണ്ടാവില്ല? കർമ്മത്തിന്റെ ഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ തന്റെ കർമ്മഫലങ്ങളെല്ലാം ത്യജിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മികമായ ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. എങ്ങനെയുള്ളവരാണ്? കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം ത്യജിച്ച് ഭക്തിയുടെ സേവനം ചെയ്യുന്ന വ്യക്തി. അപ്രകാരം അയാൾക്ക് എന്തുണ്ടാവില്ല? കർമ്മത്തിന്റെ ഫലങ്ങളൊന്നും ആ വ്യക്തിയെ
ബാധിക്കുന്നില്ല. കാരണം ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. പരമപുരുഷനായ ഭഗവാൻ സ്വയം അരുളി ചെയ്ത ഗീതോപദേശം അതേപടി അനുസരിക്കുന്ന വ്യക്തി അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ കാരുണ്യത്താൽ എല്ലാ സംശയങ്ങളിൽ നിന്നും മുക്തനാകും. അപ്പൊ ഭഗവാൻ അരുളി ചെയ്ത ഈ ഭഗവത്ഗീത, ഭഗവാന്റെ ഉപദേശം അതേപടി അനുസരിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? നമ്മള് അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ കാരുണ്യം കൊണ്ട്, ആ ഭഗവാന്റെ ഉപദേശത്തിന്റെ ആ കാരുണ്യം കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? എല്ലാ സംശയങ്ങളിൽ നിന്നും മുക്തനാകാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യണം? തസ്മാത് അജ്ഞാന സംഭൂതം ഹൃദസ്ഥം ജ്ഞാനാസിനാത്മനഃ ചിത്വൈനം സംശയം യോഗം അത്തിഷ്ഠാതിഷ്ഠ ഭാരത. അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാളുകൊണ്ട് അറുത്ത് യോഗാനിഷ്ഠനായി എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ. അപ്പൊ അതുകൊണ്ട് പറയാണ്, അജ്ഞാനം കൊണ്ട് നിനക്കുണ്ടായ സംശയങ്ങൾ എന്ത് വേണം? ജ്ഞാനത്തിന്റെ വാളുകൊണ്ട് അറുത്ത് യോഗാനിഷ്ഠനായിട്ട് എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ എന്ന് പറയുന്നത്. അതുകൊണ്ട് അജ്ഞാനം കൊണ്ട് നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാളുകൊണ്ട് അറുക്കുക, എന്നിട്ട് യോഗാനിഷ്ഠനായിട്ട് എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ എന്നാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുന്നത്. ജീവസത്തയുടെ സാർവകാലികമായ പ്രവർത്തനം അഥവാ സനാതന യോഗം എന്നാണ് ഈ അധ്യായത്തിൽ പ്രസ്താവിക്കപ്പെട്ട യോഗ പദ്ധതിയുടെ പേര്. വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരെ വഴിതെറ്റിക്കുന്ന സ്വാർത്ഥ താല്പര്യരെ സൂക്ഷിക്കുക. ഭഗവാൻ നിശ്ചയമായും പരമപുരുഷൻ തന്നെ. അവിടുത്തെ പ്രവർത്തനങ്ങൾ അതീന്ദ്രിയങ്ങളാണ്. ഇതറിഞ്ഞവൻ ഗീതാധ്യയനത്തിന്റെ ആരംഭം മുതൽക്കേ വിമുക്തനാകുന്നു. അപ്പോ വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരെ വഴിതെറ്റിക്കുന്ന സ്വാർത്ഥ താല്പര്യരെ നമ്മൾ എന്ത് വേണം? എപ്പോഴും സൂക്ഷിക്കണം. ഭഗവാൻ നിശ്ചയമായിട്ടും ആര് തന്നെയാണ്? പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള പരമപുരുഷൻ തന്നെയാണ് ഭഗവാൻ. ഭഗവാന്റെ എല്ലാ പ്രവർത്തികളും എങ്ങനെയാണ്? അതീന്ദ്രിയങ്ങളാണ്. ഇത് മനസ്സിലാക്കിയിട്ടുള്ളവർ എന്ത് സാധിക്കും? അവർക്ക് ഗീതാധ്യയനത്തിന്റെ ആരംഭം മുതൽക്ക് തന്നെ അവരെങ്ങനെയാണ്? മുക്തരാണ്, മുക്തി നേടിയവരാണ് എന്ന് പറയാൻ സാധിക്കും. ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്ന് പറയുന്നത് പരമപുരുഷൻ തന്നെയാണ്. ഭഗവാന്റെ എല്ലാ പ്രവർത്തികളും എങ്ങനെയായിരിക്കും? അതീന്ദ്രിയങ്ങളായിരിക്കും. ഇത് മനസ്സിലാക്കിയവർക്ക് ആരംഭം മുതൽക്ക് തന്നെ മുക്തനാകാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ